ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇൻസൈറ്റ് പി എസ് സി കോച്ചിങ്ങിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം ആചരിക്കുന്നത് എന്നാണ്. ഇമൽഡ എന്നറിയപ്പെടുന്ന ചുഴലിക്കാറ്റ് നാശനഷ്ടം വിതച്ച രാജ്യം ഏതാണ്? ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിക്കാം. 2019 സെപ്റ്റംബർ മാസത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ 25-ാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഈ വീഡിയോയിലെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ് ആചരിക്കുന്നത്? സെപ്റ്റംബർ 8. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം സെപ്റ്റംബർ 8 ആചരിക്കുന്നത്. 1966 യുനെസ്കോ ഇൻ്റർനാഷണൽ ലിറ്ററസി ഡേ ആയി സെപ്റ്റംബർ 8 ആചരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അടുത്ത ചോദ്യം, സാഫ് അണ്ടർ 15 ഫുട്ബോൾ കിരീടം 2019 നേടിയത് ഏത് രാജ്യമാണ്? ഇന്ത്യ. സാഫ് അണ്ടർ 15 ഫുട്ബോൾ കിരീടം 2019 നേടിയത് ഇന്ത്യയാണ്. ഇന്ത്യ തന്നെയായിരുന്നു ഈ മത്സരത്തിൻ്റെ വേദി. 2-ാം സ്ഥാനം നേപ്പാളിനാണ്. സാഫ് അണ്ടർ 15 ഫുട്ബോൾ കിരീടം 2019 നേടിയത് ഇന്ത്യ, റണ്ണറപ്പ് നേപ്പാൾ. അടുത്ത ചോദ്യം, 2016 രൂപം കൊണ്ട് മലയാള പുരസ്കാര സമിതി ഏർപ്പെടുത്തിയ മികച്ച സിനിമയ്ക്കുള്ള മലയാള പുരസ്കാരം 2019 ലഭിച്ചത് ഉയരെ എന്ന സിനിമയ്ക്കാണ്. 2016 രൂപം കൊണ്ട മലയാള പുരസ്കാര സമിതി ഏർപ്പെടുത്തിയ മികച്ച സിനിമയ്ക്കുള്ള മലയാള പുരസ്കാരം 2019 ലഭിച്ചത് ഉയരെ എന്ന സിനിമയ്ക്കാണ്. അടുത്ത ചോദ്യം, കെ കേളപ്പൻ സ്മാരക പുരസ്കാരം 2019 നേടിയത് എം പി സൂര്യദാസാണ്. കെ കേളപ്പൻ സ്മാരക പുരസ്കാരം 2019 നേടിയത് എം പി സൂര്യദാസാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന റിനൈസൻസ് ലീഡറാണ് കെ കേളപ്പൻ. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം കോഴിക്കോട് ജില്ലയിലെ മുജുകുന്ന് എന്ന സ്ഥലമാണ്. അതുകൂടെ ഇതിൻ്റെ കൂടെ ഓർത്ത് വയ്ക്കുക. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര നിലവാരത്തിൽ ഇന്ത്യയിൽ ഒരു നാഷണൽ പോലീസ് യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സ്ഥലം എവിടെയാണ്? ഗ്രേറ്റർ നോയിഡ, ഉത്തർപ്രദേശ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഇന്ത്യയിൽ ഒരു നാഷണൽ പോലീസ് യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സ്ഥലം ഗ്രേറ്റർ നോയിഡ, ഉത്തർപ്രദേശാണ്. അടുത്ത ചോദ്യം, 2019 ലോക അത്ലറ്റിക് മീറ്റിൻ്റെ വേദി ദോഹയാണ്. 2019 ലോക അത്ലറ്റിക് മീറ്റിൻ്റെ വേദി ദോഹയാണ്. സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 6 വരെയാണ് ഇത് നടക്കുന്നത്. ദോഹ ഖത്തറിലാണ് എന്നുകൂടെ ഓർത്ത് വയ്ക്കുക. 2019 ലോക അത്ലറ്റിക് മീറ്റിൻ്റെ വേദി ദോഹ. 2019 സെപ്റ്റംബർ 27 മുതൽ 2019 ഒക്ടോബർ 6 വരെയാണ് ഇത് നടക്കുന്നത്. ദോഹ ഖത്തറിലാണ് എന്ന് കൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത ചോദ്യം നോക്കാം, കേരളത്തിലെ ആദ്യ അഗ്രോ പാർക്ക് നിലവിൽ വന്നത് എവിടെയാണ്? തൃശ്ശൂർ. കേരളത്തിലെ ആദ്യ അഗ്രോ പാർക്ക് നിലവിൽ വന്നത് തൃശ്ശൂരാണ്. അടുത്ത ചോദ്യം, ദേശീയോദ്ഗ്രഥനത്തിനായി പ്രവർത്തിക്കുന്നവർക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഏർപ്പെടുത്തുന്ന പുതിയ പുരസ്കാരത്തിൻ്റെ പേര് എന്താണ്? സർദാർ പട്ടേൽ ഏകതാ പുരസ്കാരം. ദേശീയോദ്ഗ്രഥനത്തിനായി പ്രവർത്തിക്കുന്നവർക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഏർപ്പെടുത്തുന്ന പുതിയ പുരസ്കാരത്തിൻ്റെ പേര് എന്താണ്? സർദാർ പട്ടേൽ ഏകതാ പുരസ്കാരം. അടുത്ത ചോദ്യം നോക്കാം, ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ പുരുഷ താരം, അല്ലെങ്കിൽ ബോക്സിംഗ് ലോക ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അമിത് പങ്കൽ എന്നാണ്. അമിത് പങ്കൽ ഹരിയാന സ്വദേശിയാണ്. ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരം, അല്ലെങ്കിൽ ബോക്സിംഗ് ലോക ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം എന്ന ബഹുമതിക്ക് അർഹനായത് ഹരിയാനയിൽ നിന്നുള്ള അമിത് പങ്കലാണ്. അടുത്ത ചോദ്യം, ജനങ്ങൾക്കിടയിൽ നൈപുണ്യ വികസനത്തിനായി ആന്ധ്രാപ്രദേശും ഏത് രാജ്യവുമായിട്ടാണ് കരാറിലേർപ്പെട്ടത്? സൗത്ത് കൊറിയ. ജനങ്ങൾക്കിടയിൽ നൈപുണ്യ വികസനത്തിനായി ആന്ധ്രാപ്രദേശും ഏത് രാജ്യവുമായിട്ടാണ് കരാറിലേർപ്പെട്ടത്? സൗത്ത് കൊറിയ. അടുത്ത ചോദ്യം, സുസ്ഥിര ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര മാനവശേഷി മന്ത്രാലയം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് ജലശക്തി ക്യാമ്പസ് ആൻഡ് ജലശക്തി ഗ്രാമം എന്ന പദ്ധതിയാണ്. സുസ്ഥിര ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര മാനവശേഷി മന്ത്രാലയം
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് ജലശക്തി ക്യാമ്പസ് ആൻഡ് ജലശക്തി ഗ്രാമം എന്നാണ്. അടുത്ത ചോദ്യം, 2019 ഇന്റർനാഷണൽ ഡേ ഓഫ് സൈൻ ലാംഗ്വേജസ് September 23 പ്രമേയം എന്താണ്? സൈൻ ലാംഗ്വേജ് റൈറ്റ് ഫോർ ഓൾ. 2019 ഇന്റർനാഷണൽ ഡേ ഓഫ് സൈൻ ലാംഗ്വേജസ് September 23 പ്രമേയം എന്താണ്? സൈൻ ലാംഗ്വേജ് റൈറ്റ്സ് ഫോർ ഓൾ എന്നതാണ് 2019 ഇന്റർനാഷണൽ ഡേ ഓഫ് സൈൻ ലാംഗ്വേജസ് September 23 പ്രമേയം. അടുത്ത ചോദ്യം, മസഗോൺ ഡോക്ക് കപ്പൽ നിർമ്മാണശാല രണ്ടാമതായി പുറത്തിറക്കിയ സ്കോർപ്പിയോൺ സബ്മറൈൻ്റെ പേര് എന്താണ്? INS കന്തേരി. മസഗോൺ ഡോക്ക് കപ്പൽ നിർമ്മാണശാല രണ്ടാമതായി പുറത്തിറക്കിയ സ്കോർപ്പിയോൺ സബ്മറൈൻ്റെ പേര് INS കന്തേരി എന്നതാണ്. മസഗോൺ ഡോക്ക് കപ്പൽ നിർമ്മാണശാല മുംബൈയിലാണ് എന്നുകൂടി ഓർത്ത് വയ്ക്കുക. അടുത്ത ചോദ്യം, പരിസ്ഥിതി സംരക്ഷണ പോരാട്ടത്തിന് ആംനെസ്റ്റിയുടെ പരമോന്നത പുരസ്കാരം നേടിയത് ആരാണ്? ഗ്രെറ്റ തുൻബർഗ്, സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയാണ് അവർ. പരിസ്ഥിതി സംരക്ഷണ പോരാട്ടത്തിന് ആംനെസ്റ്റിയുടെ പരമോന്നത പുരസ്കാരം നേടിയത് ഗ്രെറ്റ തുൻബർഗ് എന്ന വ്യക്തിയാണ്. സ്വീഡിഷ് സ്വദേശിയാണ് അവർ. ഇവിടെ കൊടുത്തിരിക്കുന്നതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, ഗ്രെറ്റ തുൻബർഗ് എന്ന് തിരുത്തി വായിക്കണം. സ്കൂൾ സ്ട്രൈക്സ് ഫോർ ദ ക്ലൈമറ്റ് എന്നതാണ് അവരുടെ മൂവ്മെൻറ്റിൻ്റെ പേര്. 2003 January 3 അവരുടെ ജനനം. അടുത്ത ചോദ്യം നോക്കാം, 2019 150th ജന്മവാർഷികം ആഘോഷിക്കുന്ന കോട്ടക്കൽ ആയുർവേദശാലയുടെ സ്ഥാപകനായ വ്യക്തിയുടെ പേര് എന്താണ്? PS വാര്യർ. 2019 150th ജന്മവാർഷികം ആഘോഷിക്കുന്ന കോട്ടക്കൽ ആയുർവേദശാലയുടെ സ്ഥാപകനായ വ്യക്തിയുടെ പേര് PS വാര്യർ എന്നാണ്. വൈദ്യരത്നം PS വാര്യരുടെ കാലഘട്ടം 1869 മുതൽ 1944 വരെ ആയിരുന്നു. അടുത്ത ചോദ്യം നോക്കാം, ഫെഡറൽ ബാങ്കിൻ്റെ MD & CEO ആയി വീണ്ടും നിയമിതനായത് ആരാണ്? ശ്യാം ശ്രീനിവാസൻ. ഫെഡറൽ ബാങ്കിൻ്റെ MD & CEO ആയി വീണ്ടും നിയമിതനായ വ്യക്തിയുടെ പേര് ശ്യാം ശ്രീനിവാസൻ എന്നാണ്. അടുത്ത ചോദ്യം നോക്കാം, 2019 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ദീപക് പുനിയ. വേദി നൂർ സുൽത്താൻ, കസക്കിസ്ഥാൻ. 2019 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരത്തിൻ്റെ പേര് ദീപക് പുനിയ എന്നാണ്. വേദി നൂർ സുൽത്താൻ, കസക്കിസ്ഥാൻ. ഈ വീഡിയോയിലെ 9th ചോദ്യവുമായി ഈ ചോദ്യത്തിന് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ബോക്സറാണ്, ഇദ്ദേഹം റെസലറാണ്. മാറിപ്പോകണ്ട, ബോക്സർ അമിത് പങ്കലും റെസലർ ദീപക് പുനിയയുമാണ്. അടുത്ത ചോദ്യം, ഏത് സംസ്ഥാന സർക്കാരാണ് അടുത്തിടെ ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്? ആന്ധ്രാപ്രദേശ്. ഏത് സംസ്ഥാന സർക്കാരാണ് അടുത്തിടെ ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്? ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം നോക്കാം, ഇന്ത്യയുടെ ആദ്യ ഡിജിറ്റൽ സെൻസസ് ഏത് വർഷം മുതൽ നടപ്പിലാക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്? 2021. ഇന്ത്യയുടെ ആദ്യത്തെ ഡിജിറ്റൽ സെൻസസ് ഏത് വർഷം മുതൽ നടപ്പിലാക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്? 2021. അടുത്ത ചോദ്യം, 2019 September അമേരിക്കയിലെ ടെക്സാസിൽ വൻ നാശനഷ്ടങ്ങൾക്കിടയാക്കിയ ചുഴലിക്കാറ്റിൻ്റെ പേര് എന്താണ്? ഇമൽഡ. 2019 September അമേരിക്കയിലെ ടെക്സാസിൽ വൻ നാശനഷ്ടങ്ങൾക്കിടയാക്കിയ ചുഴലിക്കാറ്റിൻ്റെ പേര് എന്താണ്? ഇമൽഡ. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ നമുക്കൊന്ന് ക്വിക്ക് റിവിഷൻ നടത്താം. ആദ്യത്തെ ചോദ്യം, അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം September 8, സാഫ് Under-15 ഫുട്ബോൾ കിരീടം 2019 നേടിയത് ഇന്ത്യ. 2016 രൂപം കൊണ്ട മലയാള പുരസ്കാര സമിതി ഏർപ്പെടുത്തിയ മികച്ച സിനിമയ്ക്കുള്ള മലയാള പുരസ്കാരം 2019 ലഭിച്ചത് ഉയരെ എന്ന സിനിമയ്ക്കാണ്. കെ കേളപ്പൻ സ്മാരക പുരസ്കാരം 2019 നേടിയത് MP സൂര്യദാസാണ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഇന്ത്യയിൽ ഒരു നാഷണൽ പോലീസ് യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സ്ഥലം ഗ്രേറ്റർ നോയിഡ, ഉത്തർപ്രദേശാണ്. 2019 ലോക അത്ലറ്റിക് മീറ്റിൻ്റെ വേദി ദോഹയാണ്. ദോഹ ഖത്തറിലാണ്. കേരളത്തിലെ ആദ്യ അഗ്രോ പാർക്ക് നിലവിൽ വന്നത് തൃശ്ശൂരാണ്. ദേശീയോദ്ഗ്രഥനത്തിനായി പ്രവർത്തിക്കുന്നവർക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഏർപ്പെടുത്തുന്ന
പുതിയ പുരസ്കാരത്തിൻ്റെ പേര് സർദാർ പട്ടേൽ ഏകതാ പുരസ്കാരം എന്നാണ് അറിയപ്പെടുന്നത്. ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ പുരുഷ താരം, അല്ലെങ്കിൽ ബോക്സിംഗ് ലോക ചാമ്പ്യൻഷിപ്പിൽ ഫൈനലിൽ കടക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം അമിത് പംഗലാണ്. അദ്ദേഹത്തിൻ്റെ സ്വദേശം ഹരിയാനയാണ്. ജനങ്ങൾക്കിടയിൽ നൈപുണ്യ വികസനത്തിനായി ആന്ധ്രാപ്രദേശും ഏത് രാജ്യവുമായാണ് കരാറിലേർപ്പെട്ടിരിക്കുന്നത്? സൗത്ത് കൊറിയയുമായാണ് കരാറിലേർപ്പെട്ടിരിക്കുന്നത്. സുസ്ഥിര ജലലഭ്യത ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര മാനവശേഷി മന്ത്രാലയം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആരംഭിക്കുന്ന പദ്ധതിയുടെ പേര് ജലശക്തി ക്യാമ്പസ് ആൻഡ് ജലശക്തി ഗ്രാമം എന്നതാണ്. 2019 ഇന്റർനാഷണൽ ഡേ ഓഫ് സൈൻ ലാംഗ്വേജ് സെപ്റ്റംബർ 23 പ്രമേയം സൈൻ ലാംഗ്വേജ് റൈറ്റ്സ് ഫോർ ഓൾ എന്നതാണ്. മസഗോൺ ഡോക്ക് കപ്പൽ നിർമ്മാണശാല രണ്ടാമതായി പുറത്തിറക്കിയ സ്കോർപിയോൺ സബ്മറൈൻ്റെ പേര് എന്താണ്? INS കന്തേരി. പരിസ്ഥിതി സംരക്ഷണ പോരാട്ടത്തിൽ ആംനസ്റ്റിയുടെ പരമോന്നത പുരസ്കാരം നേടിയത് ഗ്രെറ്റ തുൻബർഗാണ്. 2019 150th ജന്മവാർഷികം ആഘോഷിക്കുന്ന കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ സ്ഥാപകനായ വ്യക്തിയുടെ പേര് PS വാര്യർ എന്നാണ്. ഫെഡറൽ ബാങ്കിൻ്റെ MD ആൻഡ് CEO ആയി വീണ്ടും നിയമിതനായ വ്യക്തിയുടെ പേര് ശ്യാം ശ്രീനിവാസൻ എന്നാണ്. 2019 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ നേടിയ ഇന്ത്യൻ താരം ദീപക് പുനിയ. വേദി നൂർ സുൽത്താൻ, കസക്കിസ്ഥാൻ. ഏത് സംസ്ഥാന സർക്കാരാണ് അടുത്തിടെ ഡോക്ടർമാരുടെ പ്രൈവറ്റ് പ്രാക്ടീസ് നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയത്? ആന്ധ്രാപ്രദേശ്. ഇന്ത്യയുടെ ആദ്യ ഡിജിറ്റൽ സെൻസസ് ഏത് വർഷം മുതൽ ആരംഭിക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്? 2021. 2019 സെപ്റ്റംബറിൽ അമേരിക്കയിലെ ടെക്സാസിൽ വൻ നാശനഷ്ടങ്ങൾക്കിടയാക്കിയ ചുഴലിക്കാറ്റിൻ്റെ പേര് ഇമൽഡ എന്നാണ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി തരുമല്ലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. എല്ലാവരും പഠിക്കട്ടെ, എല്ലാവരും ജയിക്കട്ടെ. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനലിലെ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണും അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കണും പ്രസ് ചെയ്യും. എങ്കിൽ മാത്രമേ ഞങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുകയുള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ ഗ്രേറ്റ് ഡേ.